हरे कृष्णा। हरे कृष्ण माताजी, दंडवत प्रणाम। हरे कृष्णा हरे माताजी। कृष्णा। हरे कृष्णा। हरे कृष्णा माताजी प्रणाम। हरे कृष्ण माताजी प्रणाम. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ജ്ഞാനാഞ്ജനാശലാഘയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്തി നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലല്ലോ, ഒന്നും കേൾക്കുന്നുണ്ടോ? ഇല്ല മാതാജി, ഒന്നും മറ്റും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഗീത മാതാജി, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, എനിക്കും കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു. സൗമ്യരൂപ മാതാജി, നെറ്റ് പ്രോബ്ലം ആയിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒന്നും കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. സൗമ്യരൂപ മാതാജി, ഹരേ കൃഷ്ണ. മാതാജി അൺമ്യൂട്ട് ആണ്, പക്ഷെ കേൾക്കുന്നില്ലല്ലോ ഒന്നും. ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നുണ്ടോ മാതാജി? സൗമ്യരൂപ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കും കേൾക്കുന്നില്ലല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല മാതാജി. കേൾക്കുന്നില്ല എനിക്കും. മ്യൂട്ടായി പോയതാണോ എന്തോ? മ്യൂട്ട് ആയിട്ടില്ല, നെറ്റ് പ്രോബ്ലം ആണോ എന്തോ, ഒന്നും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. സൗമ്യരൂപ മാതാജി കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മണിഭൂഷിത മാതാജി, ഹരേ കൃഷ്ണ മാതാജി. കേൾക്കുന്നില്ല സൗമ്യരൂപ മാതാജി.
സൗമ്യ മാതാജി ഒന്ന് ഇറങ്ങി കയറും. സൗമ്യ മാതാജി ഒന്ന് ലെഫ്റ്റ് ചെയ്തിട്ട് കയറി നോക്കിയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജിക്ക് കേൾക്കണില്ല എന്നാണ് പറഞ്ഞേ. മാതാജി കേൾക്കുന്നില്ല. മാതാജി പറയുന്നത് നമ്മളും കേൾക്കുന്നില്ല, നമ്മൾ പറയുന്നത് മാതാജിയും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒന്നും കേൾക്കുന്നില്ല.